ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കുറേയധികം പെറ്റ്സിനെയും ബേഡ്സിനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ കൊടുത്തേക്കുന്ന നമ്പർ നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനെ വെച്ചിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ സ്വന്തം റിസ്കിൽ ബേഡ്സിനെയൊക്കെ കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ബേഡുകൾ എന്തെങ്കിലും വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും അവരെ അവിടെ പോയി കണ്ട് ബേഡിനെ എടുക്കുന്നതാണ് നല്ലത്. അല്ലാതെ നേരത്തെ പൈസ അയച്ചു കൊടുത്തിട്ട് ട്രാൻസ്പോർട്ട് ചെയ്ത് വഴി വാങ്ങരുത്. വാങ്ങുകയാണെങ്കിൽ സ്വന്തം റിസ്കിൽ വാങ്ങുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിൽ ഇട്ടെടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലും സെയിലിനുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിലും അയച്ചു തന്നാൽ മതി. ഫ്രീ ആയിട്ട് തന്നെ ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ ചാനൽ വഴിയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലോട്ട് ഇടാം. ആദ്യമായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം പപ്പീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് പീസ് റേറ്റ് ആയിട്ട് 700 രൂപയാണ്. ഇതിൽ തന്നെ നമുക്ക് 3 ഫീമെയിലും 1 മെയിലും വാങ്ങാനായിട്ട് സാധിക്കും. ഇത് ടോട്ടലാണെങ്കിൽ 20,000 രൂപയ്ക്കാണ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. പീസ് റേറ്റ് ആണെങ്കിൽ 7,000 രൂപയ്ക്കാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ കോഡ് നമ്പർ 1 ഒന്നാമത്തെ കോഡ് നമ്പർ നോക്കിയിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഇതിൻ്റെ റേറ്റ് പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 7,000 രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം ഫാൻറ്റെയിൽസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് തന്നെ നമുക്ക് അമേരിക്കൻ മിക്സ് ഇന്ത്യൻ ഫാൻറ്റെയിലൊക്കെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് പീസ് റേറ്റ് ആയിട്ട് 600 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് സ്വന്തം റിസ്കിൽ ബേഡ്സിനെല്ലാം ട്രാൻസ്പോർട്ട് ചെയ്ത് കളക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബേഡിനെ എടുക്കണമെങ്കിലും വന്ന് എടുക്കാവുന്നതാണ്. കുറേയധികം ഇന്ത്യൻ ഫാൻറ്റെയിൽസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 600 രൂപ മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കുറേയധികം ഫാൻറ്റെയിൽസിന് നമുക്ക് ഇതിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളൊരു കോൺടാക്ട്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള കോക്ടെയിൽസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത് 4 മാസം ഏജ് ആയിട്ടുള്ള കോക്ടെയിലാണ്. ഇതിട്ട് DNA ഇല്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 3000 രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് പത്തനംതിട്ടയാണ്. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. സ്ഥലം വരുന്നത് പത്തനംതിട്ടയാണ്. റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 3000 രൂപയാണ്. 4 മാസം ഏജ് ആയിട്ടുള്ള കോക്ടെയിൽസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് സൺകൂണൂർ മെയിൽ ബേഡ്സാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ 2 മെയിൽ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 2 മെയിലും കൂടെ റേറ്റ് അവർ ചൂസ് ചെയ്യുന്നത് 18,000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ സിംഗിളായിട്ട് കൊടുക്കുകയാണെങ്കിൽ 10 രൂപയ്ക്കാണ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഫീമെയിൽ ഉണ്ടെങ്കിലും അവർ എക്സ്ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ബേഡ് ഇതിൽ നിന്ന് ഏതെങ്കിലും മെയിൽ ബേഡ് നിങ്ങൾ എടുത്തിട്ട് ഏതെങ്കിലും ഒരു ഫീമെയിൽ കൊടുത്താലും മതി. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. എക്സ്ചേഞ്ചിന് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്കും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. ഇതിൻ്റെ കോഡ് നമ്പർ 4 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് റെഡ് ഫാക്ടർ യെല്ലോ സൈഡ് കൊണൂറാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 8,000 രൂപയാണ് അവർ റേറ്റ് പെയർ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ്. ബ്രീഡിംഗ് പെയറാണ്. ഇതിൻ്റെ ചിക്സൊക്കെ ഇറങ്ങിയിട്ടുള്ളതാണ്. 3 പ്രാവശ്യം ക്ലച്ചിൽ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുള്ള ബേഡ്സാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 8,000 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞൊക്കെ ആയിട്ടിരിക്കുന്ന വീഡിയോസ് വേണമെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചാൽ അവർ അയച്ചിരുന്നതായിരിക്കും. അതുകൊണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 8,000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം കോട്ടയം ജില്ലയിലാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ബ്ലൂ ഗ്രീൻ ചീക്ക് കൊണൂറാണ് വന്നിട്ടുള്ളത്. 4 പ്രാവശ്യം ക്ലച്ചിൽ കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ടുള്ള ബേഡ്സാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 8,000 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ബ്രീഡിംഗ് വേറെ തന്നെയാണ് ഇതും. അപ്പോൾ ഇതിൽ ചിക്സൊക്കെ ആയിട്ട് ഇരിക്കുന്ന വീഡിയോസ് വേണമെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചാൽ അവർ വീഡിയോസും ഡീറ്റെയിൽസൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. ഇദ്ദേഹത്തിൻ്റെ കുറേയധികം ബേഡ്സൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. കോൺടാക്ട് ചെയ്ത് അവർ വീഡിയോസൊക്കെ അയച്ചു തരും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. ഇതിൻ്റെ റേറ്റ് 8,000 രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് നാടൻ കോഴിയാണ് വന്നിട്ടുള്ളത്. 4 പീസ് കൊടുക്കാനായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 1,600 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ്. 3 ഫീമെയിലും 1 മെയിലുമാണ് കൊടുക്കാനായിട്ടുള്ളത്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് ഇതിൻ്റെ കുറേയധികം കോഴികളും പ്രാവുകളും കൊടുക്കാനായിട്ടുണ്ട്. നമ്മൾ വരും ക്ലിപ്പിൽ കാണിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. റേറ്റ് 1,600 രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള അസീൽ കോഴിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ പീസ് റേറ്റ് ആയിട്ട് ചൂസ് ചെയ്യുന്നത് 4,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ ഇത് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യും. ഇതിൻ്റെ 2-3 ഐറ്റം അസീൽ കൊടുക്കാനായിട്ടുണ്ട്. പേരൻസിൻ്റെ വീഡിയോസ് വേണമെങ്കിൽ അവർ അയച്ചിരുന്നതായിരിക്കും. റേറ്റ് 4,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയൊക്കെയുള്ള നല്ലൊരു കോഴിയാണ് വന്നിട്ടുള്ളത്. പോരു കോഴിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 4,000 രൂപയാണ്.
ഈ കോഴികൾ മൊത്തം എടുക്കുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് കോഴി തരുന്നതായിരിക്കും, ഒരെണ്ണമായിട്ട് ഫ്രീ ആയിട്ട് ഒന്ന് തരുന്നതായിരിക്കും. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഓഫറായിട്ട് കോഴികളെല്ലാം എടുക്കുകയാണെങ്കിൽ ഒരു കോഴി ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല, നേരിട്ട് കണ്ട് വാങ്ങാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഇതെല്ലാം അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം പ്രാവുകളാണ്. അതിൽ തന്നെ നമുക്ക് ആദ്യമായിട്ട് കാണാൻ പറ്റുന്നത് കുറേയധികം പറവുകളാണ്. പിന്നെ നാടൻ പ്രാവും പിന്നെ ഹോമർ എല്ലാം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ അവർ ചോദിച്ചിരിക്കുന്നത് എല്ലാം കൂടെ ടോട്ടൽ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന എല്ലാ ഐറ്റവും കൂടെ അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് 3300 രൂപയാണ്. കണ്ടില്ലേ, കുറേയധികം കൊടുക്കാനായിട്ടുണ്ട്. ഓരോ ക്ലിപ്പ് നമ്മൾ ഇതിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ തന്നെ നമുക്ക് പറവുകളും ഹോമർ ഒക്കെ കാണാനായിട്ട് സാധിക്കും. നാടൻ പ്രാവുകൾ എല്ലാം കാണാനായിട്ട് സാധിക്കും. എല്ലാം കൂടെ 3300 രൂപയാണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ടില്ലേ, കുറേയധികം കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. എല്ലാം കുറേയധികം വൈറ്റ് കളറായിട്ടാണ് കുറേയധികം ഇത് സെറ്റായിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ നേരിട്ട് കണ്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പറവപ്രാവാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 350 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. സ്ഥലം വരുന്നത് തിരുവനന്തപുരം വിദൂരെയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് വന്ന് കണ്ട് ബേഡ്സിനെ കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടിപൊളി ബേഡ്സൊക്കെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. റേറ്റ് 350 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിൻ്റെ കുറേയധികം പ്രാവുകൾ ക്രോസ് ബേഡ്സും അതേപോലെ തന്നെ നാടൻ പ്രാവും പറവുകളൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളതും പറവ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 350 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം വിദൂരെയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കണ്ട് ബേഡ്സിനെ കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് നാടൻ പ്രാവാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 200 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം വിദൂരെയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പ്രാവ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 500 രൂപയാണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കണ്ട് ബേഡ്സിനെ കളക്ട് ചെയ്യാവുന്നതാണ്. റേറ്റ് 500 രൂപ. സ്ഥലം തിരുവനന്തപുരം വിദൂരെയാണ്. ഇതിൻ്റെ കോഡ് നമ്പർ 6 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് എമു ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. എമു ചിക്സ് ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് പെയർ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 56,000 രൂപയാണ് അവർ പെയർ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കുറേയധികം മെയിലും ഫീമെയിൽസും അവൈലബിൾ ആണ്. കുറേയധികം കൊടുക്കാനായിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യും. ഇതിൻ്റെ കുറേയധികം എമു ചിക്സ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ റേറ്റ് 56,000 രൂപയാണ് പെയറിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. മെയിലും ഫീമെയിലും അവൈലബിൾ ആണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പൈത്തനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 72,000 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. 2.5 ഫീറ്റാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് 72,000 രൂപയാണ്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന പൈത്തൻ ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഒരു കോഴിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 1200 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് വന്ന് ഇതിനെ കണ്ട് കളക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ട് ചെയ്തും വാങ്ങാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഇതിൻ്റെ റേറ്റ് 1200 രൂപയാണ്. ഈ സിംഗിൾ പീസിന് ഫീമെയിലിന് മാത്രം അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഒരു ഫീമെയിൽ കേറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 4000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽസൊക്കെ അവർ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കണ്ട് ഈ കേറ്റിനെ കളക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. റേറ്റ് 4000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഫീമെയിൽ കേറ്റാണ് കേട്ടോ കാണാനായിട്ട് സാധിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് നാടൻ പ്രാവാണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 350 രൂപയാണ്. ഈ പേരിന് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ഇദ്ദേഹത്തിൻ്റെ കുറേയധികം ക്രോസ് ബേഡ്സും നാടൻ പ്രാവൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. ഫാൻസി പ്രാവൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 350 രൂപയാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. അതേപോലെ അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മുഗിയാണ്. മുഗി പെയറിന് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 200 രൂപയാണ്. പെയറല്ല സോറി, ഒരു പീസ് മാത്രമാണ് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ 200 രൂപയാണ് ഈ മുഗിക്ക് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽസ് അവരത് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ കോഡ് നമ്പർ 10 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് മുഗിയും
അതേപോലെ തന്നെ ലാഹോറും കൂടെ ആയിട്ടാണ് ഇതിനെ പെയറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുഗിക്ക് 200 രൂപയും ലാഹോറിനും 350 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുക. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. അതേപോലെ തന്നെ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കണ്ട് ബേഡ്സിനെ എല്ലാം കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും വീടുകളോ പെറ്റ്സോ എന്തെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് ഫസ്റ്റ് ഇൻട്രോയിൽ കൊടുത്തേക്ക് നമ്മുടെ വാട്സപ്പിൽ വീഡിയോസും ഡീറ്റെയിലും അയയ്ക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഫാൻറ്റയിലാണ്. ഫാൻറ്റയിൽ സിംഗിൾ പീസാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 280 രൂപയാണ്. അപ്പോൾ ഫീമെയിൽ ബേഡാണ് കേട്ടോ. ഫീമെയിൽ ഫാൻറ്റയിലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇതെല്ലാം കൂടെ ഇപ്പോൾ നമ്മൾ കുറച്ച് ബേഡ്സ് കണ്ടായിരുന്നില്ലേ, നമ്പർ 10. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ആയിട്ട് അവർ 1100 രൂപയ്ക്കാണ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ഇത്ര മാത്രമുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത പോലുള്ള കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ ഡെയിലി 7 മണിക്ക് വൈകിട്ട് 7 മണിക്ക് നമ്മുടെ ചാനൽ വഴിയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും വീഡിയോകളോ പെറ്റ്സോ എന്തെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻട്രോയിൽ കൊടുത്തേക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽസൊക്കെ അയച്ചു തന്നാൽ മതി. ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോയ്ക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയാണ് കേട്ടോ നമ്മൾ ഇതേപോലെ സെയിൽ പോസ്റ്റ് വീഡിയോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നാൽ മതി, വീഡിയോസും അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.